സ്വാമി ശരണം. സ്വാമിയേ ശരണമയ്യപ്പ. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ശബരിമലയിലെ സന്നിധാനത്തെ മാളികപ്പുറത്തിൻ്റെ പിറകിലായി സ്ഥിതി ചെയ്യുന്ന മണിമണ്ഡപത്തിൻ്റെ വിശേഷങ്ങളെക്കുറിച്ചാണ്. നമ്മൾ ഇരുമുടിക്കെട്ടിൽ കൊണ്ടുപോകുന്ന ഭസ്മം വിതറാനുള്ള ഒരു സ്ഥലം എന്നതിനെ കവിഞ്ഞ് കൂടുതലായി എന്താണ് അതിൻ്റെ പ്രസക്തി എന്നൊന്നും ഇന്ന് തലമുറയിൽപ്പെട്ടിട്ടുള്ള ഭക്തന്മാർക്കാർക്കും അറിയാൻ സാധ്യതയില്ല. അയ്യപ്പൻ ശബരിമലയിൽ ജീവസമാധിയായി എന്നാണ് വിശ്വാസം. അയ്യപ്പൻ ജീവസമാധിയിലിരിക്കുന്ന ആ സ്ഥലമാണ് മണിമണ്ഡപം. ധ്യാനത്തിലിരിക്കുന്ന അയ്യപ്പൻ്റെ അവസ്ഥയിലായതുകൊണ്ട് തന്നെ അവിടെ ഭക്തന്മാരെ അനുവദിക്കാറില്ല. അയ്യപ്പൻ തൻ്റെ ജീവസമാധിയിൽ നിന്ന് ഉണരുന്നത് മകരവിളക്ക് ദിവസത്തിലാണ്. അതുകൊണ്ട് തന്നെ മകരവിളക്കിൻ്റെ 5 ദിവസം മണിമണ്ഡപം തുറന്ന് അവിടെ പൂജാതി കർമ്മങ്ങൾ നടത്താൻ പതിവുണ്ട്. മകരവിളക്കിൻ്റെ എല്ലാ ആഘോഷങ്ങളിലും പ്രധാനമായി നടക്കുന്നത് മണിമണ്ഡപത്തിൽ വെച്ചാണ്. ആദ്യത്തെ 4 ദിവസം മണിമണ്ഡപത്തിൽ നിന്നും എഴുന്നള്ളിപ്പ് 18-ാം പടി വരെയും 5-ാം ദിവസം എഴുന്നള്ളിപ്പ് ശരംകുത്തി വരെയുമാണ് നടത്താറുള്ളത്. സോ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ പങ്കുവയ്ക്കേണ്ട കാര്യം, എന്താണ് മണിമണ്ഡപം, എന്താണ് അതിൻ്റെ പ്രസക്തി? സ്വാമി അയ്യപ്പൻ ജീവസമാധിയിരിക്കുന്ന ആ സ്ഥലമാണ് മണിമണ്ഡപം. നിങ്ങൾക്ക് ഞാൻ വിവരിച്ച കാര്യം മനസ്സിലായെങ്കിൽ നിങ്ങൾ ഇത് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സ്വാമി ശരണമയ്യപ്പ.